അതുപോലെ അർജന്റീന. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. പറയുന്ന ആളിതാ ഇവിടെ കിടക്കാണ്. ഫസ്കാക്ക് ഇന്ന് വയ്യ. ഫസ്കാക്ക പുറത്തൊക്കെ പോയി വന്ന് ക്ഷീണിതനാണ്. ഫസ്കാക്ക് അതുകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട് ഞാനാണ് ഇന്ന് ഫുൾ വീഡിയോ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കുറച്ച് ഫണ്ണി ആൻഡ് എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ പോവാണ് ഞാൻ. ബിക്കോസ് ഇന്നത്തെ ഈര ഫസ്കാക്കല്ല. എന്താ വെച്ചാൽ ഫസ്കാക്കിൻ്റെ അടുത്ത് ഇപ്പം എന്തെങ്കിലും ഒന്ന് കളിച്ച് കണ്ട കൂർക്ക വിളിക്കാനുണ്ട കേട്ടില്ലേ നല്ല വലിയാണ്. എന്നിട്ട് ഇതിൻ്റെ വേട്ട മൃഗങ്ങൾ ഒന്ന് മമ്മി ആൻഡ് ഒന്ന് ബംഗു. ഏൽക്കൊന്നും അറിയില്ല ബിക്കോസ് ഞാൻ നല്ലവണ്ണം ട്രൈ ചെയ്യുന്നുണ്ട്. സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചത് ഗൈസ്. നമുക്ക് പണ്ട് ഫസ്റ്റായിട്ട് വാങ്ങി വെച്ച എലികളാണ്. എലിൻ്റെ കുട്ടികൾ കുറേ എണ്ണുണ്ട്. ഓ മൈ ഗോഡ്. ആഷ് കളറ്, വൈറ്റ് കളറ്, ബ്ലാക്ക് കളറ്, ഓ വൈറ്റ് ആഷ്, ഇത് കുറേ എണ്ണുണ്ട്. മമ്മിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ എലിയാണ്. എലിനെ കണ്ടാൽ തന്നെ അതാ എലി കയറി, നമ്മളെ അടുക്കളയിൽ എലി കയറി ഡാൻസ് കളിച്ച് ഞാൻ രാവിലെ തന്നെ അതൊക്കെ നന്നാക്കി. മമ്മിക്ക് എലി എന്ന് പറഞ്ഞാൽ അത്രക്കും ഭയങ്കര ദേഷ്യമുള്ള സാധനമാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് മമ്മിക്ക് എലിയിൽ പണിയെടുക്കാം. മമ്മി വേണമെങ്കിൽ ഇതിന് എലിവശമൊക്കെ കൊടുക്കാവോ, പാവം തെർമോക്കോൾ എലികളാണ്. ഈ എലിക്കൊരു സുഖമില്ല. ഈ ബ്ലാക്കാണ് കില്ലർ സാധനം. ഒന്ന് ബ്ലാക്ക് എടുക്കാം, ഒന്ന് വൈറ്റ് എടുക്കാം, നമുക്കിത് സെറ്റാക്കാം. കാണുന്നുണ്ടോ? ഇത് 3 എണ്ണം ഉണ്ട്. 3 എലി ചുണ്ടൻ കുട്ടപ്പന്മാരുണ്ട്. ഇവരെ നമുക്ക് മമ്മീൻ്റെ വാഷിംഗ് മെഷീനിൽ ഉള്ളിട്ടാം. വാഷിംഗ് മെഷീൻ മമ്മി പുതിയ വാങ്ങിയതാണ്. അപ്പോൾ സെറ്റായിരിക്കും. മമ്മീനെ ബംഗുവിനെയൊക്കെ പ്രാങ്ക് ചെയ്യാം. ആരെ പ്രാങ്ക് ആവുമെന്നൊന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. എൻ്റെ ട്രൈയിൽ അവർ വീണാലോ ഗൈസ്. ഇവരൊക്കെ ഒന്നുകൂടി ഒന്ന് ഓട്ടിയിട്ട് ഇവരുടെ വെലോസിറ്റി അതുപോലെ ഇവരുടെ ആ മൂവ്മെൻ്റ് ഒക്കെ ഒന്ന് കറക്റ്റാണെന്ന് നമുക്ക് നോക്കിയതിന് ശേഷം നമുക്ക് പണി തുടങ്ങാം. എല്ലാവരും ഉണ്ട് താഴെ. ഈ എലിക്കെന്താ ബാധ ഉണ്ടോ? അവിടെ മമ്മിയും ഒക്കെ ഫോണിലാണ്, ബംഗു ആണെങ്കിൽ ടി വി കാണുന്നുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, വല്ല തിരുപ്പാനെന്ന് പറഞ്ഞിട്ട് ഇന്ന് സാധനം എടുത്താണെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് ഓർക്കുന്ന പണി നോക്കാം. ആണ്. നമുക്ക് പരിപാടി തുടങ്ങാം. ഗൈസ്, ഞാൻ വാഷിംഗ് മെഷീൻ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തിരുമ്പാനെന്നുള്ള വ്യാജേന അത് നമ്മൾ തുറക്കുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒരു ക്യാമറ സെറ്റ് ചെയ്ത് വെക്കട്ടെ ഗൈസ്. ചോർന്നില്ലേ വീഡിയോ എടുത്തിരുന്നോളിച്ചാ ഉമ്മാനൊക്കെ എടുത്തു ഫോട്ടോയില് കഴിച്ചിട്ടോളാം. എന്താന്ന് നോക്കണേ? ചൂടൊന്നുമില്ല, പിന്നെ ഒന്നും അറിയില്ല. എവിടെ തിരുമ്പാളെ കഴിച്ചിരിക്കണേ? എവിടെ റൂമ് തന്നതാ. അത് ഇട്ടോണ്ടേ
എത്ര ആളാണ് റബ്ബേ ഒന്നും രണ്ടൊന്നല്ല മൂന്നെണ്ണ ഇതിപ്പോ എന്ത് പ്രാങ്കാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ആ ബെങ്കു ഒറ്റ കാരണമാണ് ഇതൊക്കെ നശിച്ചത്. കാരണമാണ് കൊളയത്. അർജന്റീന ആണ് പോലെ അർജന്റീന. എന്തിന് അനക്ക് ഭയങ്കര ചാടാണല്ലോ ഇപ്പൊ വീഡിയോയിൽ വരാന്. എന്താ പിന്നെ എനിക്കെന്താ പേടിയോ? അന്റെ തിരുമോന്റെ ആൾക്കാർ കണ്ടേ ഗൈസ്. അപ്പൊ നിങ്ങള് ചോദിച്ച ബംഗുവിന്റെ മോന്ത അവിടെ കാണുന്നു. യെസ് ഗൈസ്, നിങ്ങൾക്ക് ഇവരെ ഓർമ്മ ഉണ്ടോ? ഡു യു റിമെമ്പർ ഹിം? ഇപ്പോ ഇനി വേണ്ട വിളിച്ചു പോ. ഈ നമ്മക്ക് പറഞ്ഞോട് ഏലിയാണെന്ന് ഈ ചിരിച്ചതാണ് നമ്മക്ക് മനസ്സിലായത്. മനസ്സിലാകാനുള്ള ബുദ്ധിയില്ല. വന്നാൽ നിങ്ങൾ പ്രാങ്ക് ആയില്ല. നിങ്ങൾ ആദ്യം വിശ്വസിച്ചില്ലേ? ഞാൻ വിചാരിച്ചിക്കണേ ഞാൻ അപ്പഴേ അങ്ങോട്ട് പോന്നാണ്. ആണ് എലിനെ നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. എലി ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഉമ്മ ആദ്യം വിശ്വസിച്ച്. പക്ഷെ ആ കള്ള ബംഗു ഓൻ ചിരിച്ചു കൊടുത്തു ഉമ്മക്ക്. ആദ്യം തന്നെ ഓടി വന്നിട്ട് പ്രാങ്ക് എങ്ങനെ ഉണ്ടായി? ഇനി ഇങ്ങനത്തെ പ്രാങ്ക് വേണോ? എലി പ്രാങ്ക്? എലി പ്രാങ്കാ? നീ പൂച്ച പ്രാങ്ക് ആയിക്കോളൂ. പൂച്ചനെ വിട്ടോ? ആണോ? എന്നാ വിട്ടുന്നോട്ടാ മായി പോയി. ഇവർക്കൊക്കെ പ്രാങ്ക് കൊടുക്കുന്ന എന്നെ ആരും ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഏകദേശം 2G 3G 5G 3G ആകെ കോളായിട്ടുണ്ട്. ആ ബംഗു ഒറ്റ ദിവസം കാരണമാണ് ഫുൾ നശിച്ചത്. എന്താ ഗൈസ്, എൻ്റെ എലി വീഡിയോ ഞാൻ വിചാരിച്ചത്ര ആ ഒരു മുൻപന്തി എനിക്ക് നേടിത്തന്നിട്ടില്ല. ഈ എലിക്ക് എന്തോ ഒരു ബർക്കത്തില്ലാത്ത എലിയാണെന്നാണ് എനിക്ക് തോന്നണേ. ഡേ എനിക്കൊന്ന് നന്നായി കൂടെ? വെറുതെ അല്ല എന്തോ ബാധയുള്ള എലിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി. ആ ബംഗു ഒറ്റ കാരണമാണ് എൻ്റെ വീഡിയോ ഫുള്ള് നശിച്ചത്. ഓനെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. പ്രാങ്കാണെന്ന് പറഞ്ഞ് ഓനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഡോറടക്കുക. അതായിരിക്കും നല്ലത്. ഓനെല്ലാം കണ്ടു വെച്ചിട്ട് ഇമ്മൻ്റെ അടുത്ത് പോയി ചിരിച്ചു കൊടുക്കുന്നു. ഞാൻ എത്ര പാടുപെട്ട് എക്സിക്യൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇത്ര അധികം ഫ്ലോപ്പാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്നാലും ചെറിയൊരു ഫ്ലോപ്പാവുമെന്ന് വിചാരിച്ചിനി. പക്ഷെ ഇത്ര അധികം പരാജയം എൻ്റെ വീഡിയോ ഏറ്റുവാങ്ങുന്നു ഞാൻ വിചാരിച്ചില്ല. എടാ മോനെ ഡിക്രൂസ് എലിക്കൂട്ടാ സൈസ് ഗൈസ്. അപ്പം ഞാൻ സ്വന്തം ചെയ്ത വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ ഇന്നൊന്ന് ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അല്ലെങ്കിൽ എനിക്ക് സങ്കടമാവും. ബിക്കോസ്
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തല്ലേ. അപ്പം ഫസിക്കാക്ക് ഇനിയിപ്പോൾ നാളെ പറയാൻ മതിയാവും, എന്തൊരു ഊള വീഡിയോ ഉണ്ട്, ഞാൻ ഇല്ലാത്തതിൻ്റെ ക്ഷീണം കാണുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് അടിക്കണം, ഇവത്താത്ത പൊളിയാണ്, ഇവത്താത്ത സൂപ്പറാണ്, ഇനി ഇവത്താത്തൻ്റെ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നൊക്കെ പറഞ്ഞാൽ മതി. സമാധാനത്തിനാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യണം പ്ലീസ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഫസിക്കാക്ക് തന്നെ ഉണ്ടോ സ്റ്റിൽ സ്ലീപ്പിംഗ്. സമയം ഇപ്പോൾ എത്ര മണിയായി എന്ന് ഞാൻ പറഞ്ഞില്ല. സമയം ഇപ്പം 5:45. ഫസിക്കാക്ക ഒരു 3:45 വന്ന് കിടക്കാൻ തുടങ്ങിയതാണ്. ഫസിക്കാക്ക ഡ്രൈവൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം, ഫസിക്കാക്ക ഇന്നലെ ഒന്നും ഇവിടെ ഇല്ലേനി, പുറത്തേനി, ബാംഗ്ലൂർ പോയേനി. അപ്പം ആ ഒരു ക്ഷീണത്തിൽ ഉറങ്ങാണ്. അതുകൊണ്ടാണ് ഫസ്കാക്കൻ്റെ അഭാവത്തിൽ എനിക്ക് വീഡിയോ എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വണ്ടർഫുൾ ഫ്ലോപ്പ് പ്രാങ്ക് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം, അതാണ് അപ്പോൾ ഗൈസ് ഇതായിരുന്നു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.